നിന്നെ ഞാൻ കണ്ടേ മേഘം പൂക്കൾ പെയ്യുന്നേ ഒന്നാവാ ഞാനെന്നേ നെഞ്ചിൽ തീർത്തോരൻ പ്രണയ പ്രപഞ്ചമിതാ ദർശന സർവം സദാ നിൻ സൗരഭ ദർശന. പേരിനൊരു സർക്കാർ ജോലിയില്ല, കാനറ ബാങ്കിൽ അക്കൗണ്ട് ഇല്ല, സ്നേഹിക്കാൻ ഒരു മനസ്സും താലോലിക്കാൻ ദേ ഈ കൈകളും. താലോലിച്ച വൈകി പോവാ ചേട്ടാ. ദേവു, ഐ ലവ് യു. നിന്നെ ഞാൻ കണ്ടേ. അഞ്ജു, മഞ്ചോ? മഞ്ചല്ല അഞ്ജു, ഐ ലവ് യു. ലവ് യു ടു. തലേ തേക്കാൻ വിക്സ്, ദേഹത്ത് തേക്കാൻ ലെക്സ്, നിനക്കിരിക്കട്ടെ ഒരു കിസ്. ഞങ്ങള് നെറ്റി തേക്കുന്ന ടൈഗർ ബാമ. ഇളിഞ്ഞ് സൂര്യന് താഴെയുള്ള എന്തും നിനക്ക് എന്നോട് ചോദിക്കാം. അന്ന് എനിക്കൊരു കേക്കും ചായയും മേടിച്ചാ. മുളുസേ, നമുക്ക് ഹിമാലയത്തിൽ ഒരു ട്രിപ്പ് കിട്ടാലോ? ആദ്യം അരിക്കെ പാലത്തിലൊന്ന് കൊണ്ട് കാണിയില്ല. ഈ പ്രണയത്തിന് കണ്ണും മൂക്കില്ലെന്ന് പറയുന്ന സത്യം എലിയോടി. പക്ഷെ എന്റെ ആങ്ങളൊക്കെ കയ്യും കാലും ഉണ്ട്, അതാ പ്രശ്നം. ഇന്നൊരു ഹർത്താൽ ദിവസമായിട്ടേ ഒരു എന്താ പറയാ മൊത്തം ഒരു ശോകം ഒരു എന്താ എവിടെങ്കിലും ഒരു കല്ലേറോ ബഹളോ ഒന്നും പോലും കേൾക്കാനില്ല. വേറൊരു പരിപാടിയുണ്ട്. നമുക്ക് 2 പെട്രോൾ ബോംബ് എടുത്തിട്ട് അവിടെ കൊണ്ടുവരുന്നാലും പെട്രോൾ ബോംബ്, 2 കുപ്പി പെട്രോൾ ബോംബ്. 2 കുപ്പിക്കകത്ത് നമുക്ക് രസമില്ലൂടെ, അതൊക്കെ ഒരു ഓളം ഉണ്ടാക്കട്ടെ നമുക്ക്. ഈ പെട്രോളേ വാങ്ങിക്കുന്ന പൈസ ഉണ്ടെങ്കിൽ നിനക്ക് ഒരു 3 പവന്റെ മാല വാങ്ങിച്ച് കരുത്തേടാം. തീ പിടിച്ച വരുമല്ലോടാ പെട്രോളിന്. പിന്നെ നീ അറിഞ്ഞില്ലേ മറ്റേ ഗോപിയണ്ണന്റെ 3 പിള്ളേർ ഇറങ്ങിപ്പോയി, അവരെ കാണുന്നില്ലെന്ന്. എടാ അമ്മാരും അല്ല പാപ്പാമാരും അല്ല പോയായിരിക്കും. ഇപ്പോഴത്തെ പെണ്ണ് അങ്ങനെ അവിടെന്തുവാ ഒരു പെണ്ണ് ചെറുക്കൻ കൂടെ? ഒന്നല്ല 2. ഇത് ഈ ഇടയ്ക്കും എന്നോട് മനോജ് പറഞ്ഞായിരുന്നു സ്ഥിരം ഉള്ള പരിപാടി. ഉമ്മാർക്ക് പണി അങ്ങനെ വിട്ടാൻ പറ്റത്തില്ലല്ലോ. വടി കിടത്തേ എന്തോടെ എന്തോടെ എന്താ പരിപാടി ഇവിടെ? നിനക്ക് എത്ര വയസ്സുണ്ട്? 21. നിന്നെ കണ്ടാ പറയത്തില്ലല്ലോടാ. കോംപ്ലാന്റെ ഓർമ്മയുണ്ട്. കോംപ്ലാന്റ് കുറവോ? നിന്റെ പേരത്തോടാ നിന്നൊക്കെ എന്തിനാ വീട്ടുകാരെ പഠിപ്പിക്കാൻ പറ്റുന്നത്? കഞ്ഞി കുടിച്ചാ നിന്റെ കൂച്ചൊക്കെ ഞങ്ങൾ കണ്ടാ. മുട്ടി താഴെയല്ലേ അടിക്കുന്നേ? പോലീസുകാരെ പറഞ്ഞിട്ടുണ്ട് മുട്ടി താഴെ വെടി വെക്കാൻ. മുട്ടി താഴെ അടിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അടിച്ചോ, അവളെ മുട്ടി താഴെ അടി, അവളെ മുട്ടി താഴെ അടി. നിന്റെ മിക്ക വീട്ടുകാരെ ആദ്യം അടിക്കണം. ഒരു സദാചാരം വെച്ചുറപ്പിക്കുന്നത്. ഞങ്ങൾ പൗരബോധമുള്ള സാമൂഹ്യ പ്രതിബദ്ധ നമ്മളൊന്നും കണ്ടെന്ന് കാണിക്കരുത്. അതല്ലേ പറഞ്ഞേ? വാടാ വന്നിരിക്കുന്നോ കൊഞ്ചി കൊഴയാന്? എന്തായാലും ആ തരിപ്പങ്ങ് മാറി. സത്യല്ലയോ? മാക്സിമം യൂട്ടിലൈസ് ചെയ്തില്ലയോ? കള്ളൻ ഞാൻ കണ്ട്. നിന്റെ പെണ്ണുമ്പള പോയിട്ട് എത്ര നാളെയാടാ? 4-6 കൊല്ലമില്ല. എനിക്ക് ആ തരിപ്പ് കാണത്തില്ലയോ? നമുക്ക് കിട്ടാത്ത ആർക്കും വേണ്ട ഇല്ലയോ? എന്തായാലും നമ്മുടെ തരിപ്പങ്ങ് മാറി. അവിടെ എന്തോ ഒരു ഷാളിന്റെ ഷാളാണ് അത് കാണാനായിട്ടാണ്. മുള്ളുവല്ലേ ഇനി വാ.